ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ പല വീഡിയോസിലും പറഞ്ഞൊരു കാര്യമാണ്, അല്ലെങ്കിൽ പറഞ്ഞൊരു വേർഡാണ് പ്രോബയോട്ടിക്സ്. അപ്പോൾ ഈ പ്രോബയോട്ടിക്സ് എന്താണെന്നും അതിൻ്റെ ഉപയോഗം എന്താണെന്നൊക്കെ ഒത്തിരി പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് സെക്ഷനിലൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ പ്രോബയോട്ടിക്സിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇപ്പോൾ കിളികൾക്ക് കൊടുക്കാവുന്ന സപ്ലിമെൻസിനെ പറ്റി പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. സപ്ലിമെൻസ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ അതിനുള്ള വൈറ്റമിൻസ് ആവാം, ഇങ്ങനെയുള്ള പ്രോബയോട്ടിക്സ് ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിസിൻസ് ആവാം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നതിന് മുമ്പ് ഇപ്പോൾ പ്രോബയോട്ടിക് ആയാലും അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് ആയാലും ഏതെങ്കിലും വൈറ്റമിൻ ആയാലും ഇതെന്ത് കൊടുക്കുന്നതിന് മുമ്പും അതിനെ പറ്റിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് എങ്ങനെയാ വെച്ചാൽ ഈ സാധനം നമ്മുടെ ബേർഡിൻ്റെ ശരീരത്തിൽ കയറിയിട്ട് അത് ഏത് രീതിയിലായിരിക്കും ബേർഡിനെ അഫക്റ്റ് ചെയ്യുകയെന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ സാധനം നമ്മൾ ബേർഡ്സിന് കൊടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒന്നിൽ അതിനെപ്പറ്റി ഇപ്പോൾ ഞാൻ ഇപ്പോൾ പ്രോബയോട്ടിക്സിനെ വീഡിയോ ചെയ്യുന്നുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുവാണെങ്കിൽ ഇതിനകത്തുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാം. ഇപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഏത് മെഡിസിനാണോ അതിനെ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്യുക. ഗൂഗിൾ ചെയ്യുമ്പോൾ അതിൻ്റെ യൂസേജ് അത് ചിലപ്പോൾ ഹ്യൂമൻ മെഡിസിൻ ആയിരിക്കും. അപ്പോൾ ഹ്യൂമൻ മെഡിസിൻ ആണെങ്കിൽ അത് ഹ്യൂമനിലുണ്ടാക്കുന്ന എഫക്ട്സ്, അതിൻ്റെ എഫക്ട്സ് എന്തൊക്കെയാണെന്ന് അതിൽ കാണാൻ പറ്റും. അതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മളത് കിളികൾക്ക് കൊടുക്കുക. കാരണം മനുഷ്യർക്ക് കൊടുക്കുന്നതിന് ഡോസേജ് വളരെ വ്യത്യാസമായിരിക്കും നമ്മുടെ കിളികൾക്ക്. അപ്പോൾ ഇന്നെന്തായാലും പ്രോബയോട്ടിക്സിനെ പറ്റി ഫുള്ളായിട്ട് മനസ്സിലാക്കാൻ നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. മനുഷ്യരടക്കം എല്ലാ ജീവജാലങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ശരിയായിട്ടുള്ളൊരു ഡൈജസ്റ്റീവ് സിസ്റ്റമുള്ള ജീവജാലങ്ങളുടെ എല്ലാം ഉള്ളിൽ പല രീതിയിലുള്ള ബാക്ടീരിയാസ് ഉണ്ടാവും. ഇത് അവരുടെ ഈ ഡൈജഷൻ്റെയും അല്ലെങ്കിൽ ഡൈജഷൻ്റെ പല ഭാഗങ്ങളിലും ഈ ബാക്ടീരിയാസിന് നല്ല രീതിയിലുള്ള റോളുകൾ ചെയ്യാനുണ്ടാവും. ഇപ്പോൾ നമ്മളിതിനെ കോമൺ ആയിട്ട് മൈക്രോബയോട്ട അല്ലെങ്കിൽ ഗട്ട് മൈക്രോബയോട്ട എന്നാണ് വിളിക്കുക. അതായത് നമ്മുടെ ഈ വയറ്റിനകത്തുള്ള അല്ലെങ്കിൽ കുടലിനകത്തൊക്കെയുള്ള ബാക്ടീരിയാസിനെ എല്ലാം കൂടെ ചേർത്തിട്ട് ഗട്ട് മൈക്രോബയോട്ട എന്നാണ് പറയാം. അപ്പോൾ ഈ ബാക്ടീരിയാസ് നമുക്ക് പല രീതിയിലുള്ള ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പോൾ അത് ചിലപ്പോൾ നമ്മളെ ദഹന പ്രക്രിയയിൽ അല്ലെങ്കിൽ ദഹനത്തിന് സഹായിക്കുന്നതാവാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ബാക്ടീരിയാസ് നമ്മളെ വയറ്റിനകത്തുള്ളത് കൊണ്ട് പുറത്തുനിന്നൊരു ബാക്ടീരിയയ്ക്ക് ഇതിനകത്തേക്ക് വരാൻ പറ്റത്തില്ല. കാരണം അവിടെ ഒരു കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ അത് കാരണം പുറത്തുനിന്നൊരു ബാക്ടീരിയയ്ക്ക് ഇതിനകത്തേക്ക് വരാൻ പറ്റത്തില്ല. അപ്പോൾ അതിലൂടെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യും. പിന്നെ നമുക്ക് പല രീതിയിലുള്ള വൈറ്റമിൻസിൻ്റെ പ്രൊഡക്ഷൻ, അതിനും നമ്മുടെ വയറ്റിലുള്ള ചില ബാക്ടീരിയാസ് നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ബാക്ടീരിയാസ് നമ്മുടെ ശരീരത്ത് ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലത്തെ ബാക്ടീരിയാസ് നമ്മൾ വളർത്തുന്ന അരുമ പക്ഷികളുടെ ഉള്ളിലുമുണ്ട്. അപ്പോൾ ഇവർക്ക് നമ്മുടെ പക്ഷികളുടെ ഉള്ളിൽ പല രീതിയിലുള്ള ഫങ്ഷൻസ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ അത് ചിലപ്പോൾ ന്യൂട്രീഷണൽ ഇൻടേക്ക് ആവാം. എന്നാൽ ശരിയായിട്ടുള്ള ഡൈജഷൻ നടന്ന് അതിലൂടെയുള്ള ന്യൂട്രീഷൻസ് അവരുടെ ശരീരത്തിലേക്ക് അബ്സോർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബാക്ടീരിയാസ് സഹായിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രോഗപ്രതിരോധ ശേഷിയിൽ വളരെയേറെ നല്ല പങ്ക് വഹിക്കുന്നതാണ് ഈ ബാക്ടീരിയാസ്. അതുപോലെ തന്നെ ടോക്സിൻസ്, ഇപ്പം നമ്മുടെ പക്ഷികളുടെ ഉള്ളിലേക്ക് പല രീതിയിലുള്ള വിഷാംശങ്ങൾ ഉള്ളിലേക്ക് പോകുന്നുണ്ടാവും. ഇപ്പോൾ ചില ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഇപ്പോൾ നമ്മൾ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വെജിറ്റേറ്റീവ് ബേസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഫുഡ് കൊടുക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിനൊക്കെ ചില സാധനങ്ങൾ ദഹിപ്പിക്കാനായിട്ട് പക്ഷികൾക്ക് സാധിക്കത്തില്ല. അപ്പോൾ അതിന് ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഉള്ളിലുള്ള ബാക്ടീരിയാസ് ആവാം. അതുപോലെ ഈ ടോക്സിൻസ്, പല രീതിയിലുള്ള വിഷാംശങ്ങളെല്ലാം ന്യൂട്രലൈസ് ചെയ്യുന്നതിനും വലിയൊരു പങ്ക് ഈ ബാക്ടീരിയാസ് വഹിക്കുന്നുണ്ട്. ഇപ്പോൾ മനുഷ്യരായാലും പക്ഷികളായാലും ഇതിലെല്ലാം നമ്മുടെ ഒരു രോഗപ്രതിരോധ ശേഷിയിൽ വളരെയേറെ പങ്കുവഹിക്കുന്ന ഒരു രക്താണുക്കളാണ് ലിംഫോസൈറ്റ്സ്, അല്ലെങ്കിൽ ഈ WBC എന്ന് നമ്മൾ പറയും. അപ്പോൾ അതിൽ ബി ലിംഫോസൈറ്റ്സ് എന്ന് പറഞ്ഞ ഒരു WBC ഉണ്ട്. ഈ WBCൻ്റെ അല്ലെങ്കിൽ ബി ലിംഫോസൈറ്റ്സിൻ്റെ ഫോർമേഷൻ കുഞ്ഞു പക്ഷികളിൽ അല്ലെങ്കിൽ വളരെ ചിക്സ് ആയിരിക്കുമ്പോൾ ഇവരുടെ ഇൻറ്റസ്റ്റൈനകത്താണ് ഈ ബി ലിംഫോസൈറ്റ്സിൻ്റെ ഫോർമേഷൻ നടക്കുന്നത്. അപ്പോൾ ഈ പക്ഷികൾക്ക് സെക്ഷൽ മെച്യൂരിറ്റി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പ്രൊഡക്ഷൻ അവരുടെ ബോൺ മാരേജുള്ളിലായിരിക്കും നടക്കുക. അപ്പോൾ ഈ കുഞ്ഞു പ്രായത്തിൽ അവരുടെ കുടലിനകത്ത് വെച്ചിട്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നതിൽ നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ മൈക്രോബയോട്ട അല്ലെങ്കിൽ അവരുടെ വയറ്റിനകത്തുള്ള ബാക്ടീരിയാസ് വളരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ കിളിയെ നല്ല രീതിയിൽ വളർത്തുന്നവരാണെങ്കിൽ അത് മനസ്സിലായിട്ടുണ്ടാവും. കുഞ്ഞു പ്രായത്തിൽ നമുക്കതിന് ഏതെങ്കിലും അസുഖം വന്നിട്ട് ആൻറ്റിബയോട്ടിക്സ് കൊടുത്തു എന്ന് വെച്ചിരിക്കുക. അപ്പോൾ ആൻറ്റിബയോട്ടിക്സ് കൊടുത്ത പക്ഷികൾക്ക് അവരുടെ ആയുസ് എന്ന് പറഞ്ഞാൽ വളരെ കുറവാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊരു കാരണം ഈ പറഞ്ഞതാണ്, അവരുടെ ഒരു ഇമ്മ്യൂണിറ്റി പവർ ചെറുപ്പത്തിലേ തന്നെ താഴേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ബാക്ടീരിയാസ് അല്ലെങ്കിൽ മൈക്രോബയോട്ടയുടെ അളവ് ഓരോ പക്ഷിയിലും ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കും. അത് ഓരോ ഇനത്തിനനുസരിച്ച് ചേഞ്ചസ് വരാം, അല്ലെങ്കിൽ അവരുടെ ജെൻഡർ അനുസരിച്ചിട്ട് മെയിലിനും ഫീമെയിലും ഡിഫറൻസ് വരാം, അല്ലെങ്കിൽ അവരുടെ പ്രായം വെച്ചിട്ട്, ഇങ്ങനെ ഓരോ കാര്യത്തിലും വെച്ചിട്ട് ഈ മൈക്രോബയോട്ട അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള ബാക്ടീരിയാസിന് ഡിഫറൻസ് ഉണ്ടാവും. മൈക്രോബയോട്ടയിൽ അല്ലാണ്ട് പല രീതിയിലുള്ള ചേഞ്ചസ് വരാം. അത് ചിലപ്പോൾ അവരുടെ ഡയറ്റിനെ ബേസ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു സ്ഥലത്ത് വളർത്തിയിരുന്ന പക്ഷി വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് പുതിയൊരു ഡയറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിലുള്ള ബാക്ടീരിയാസ് ചിലപ്പോൾ നശിച്ചു പോകാം, അല്ലാന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാം. പിന്നെ അതുപോലെ മെഡിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആൻറ്റിബയോട്ടിക്സ് ആവാം, അല്ലാന്നുണ്ടെങ്കിൽ ഡീവോമിങ് ചെയ്യാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഇവരുടെ ഉള്ളിലുള്ള ബാക്ടീരിയാസ് ചിലപ്പോൾ നശിച്ചു പോകാം, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവിലൊക്കെ മാറ്റങ്ങൾ വരാം.
അപ്പോൾ ഈ ഗട്ട് ബാക്ടീരിയ അല്ലെങ്കിൽ അവരുടെ വയറ്റിനകത്തുള്ള ബാക്ടീരിയ ഈ വയറ്റിനകത്ത് മാത്രമല്ല അവരുടെ ക്രോപ്പിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ ദഹനത്തിൻ്റെ അല്ലെങ്കിൽ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ ഫുള്ളായിട്ട് പല സ്റ്റേജസിലായിട്ട് ഈ ബാക്ടീരിയാസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് ഏതെങ്കിലും രീതിയിൽ നഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് അവരെ എൻറിച്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബേഡ്സിന് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാം. അപ്പോൾ ഈ നഷ്ടപ്പെട്ടു പോകുന്ന ബാക്ടീരിയാസിനെ നമ്മൾ പുറത്തുനിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും സപ്ലിമെൻറ്റ്സ് മുഖേന അതിനെ തിരിച്ച് എൻറിച്ച് ചെയ്യുവാണ്. അങ്ങനെ എൻറിച്ച് ചെയ്യുന്ന സപ്ലിമെൻറ്റ്സിനെയാണ് പ്രൊബയോട്ടിക്സ് എന്ന് പറയാം. അപ്പോൾ ഈ പ്രൊബയോട്ടിക്സ് എന്താണെന്ന് പറഞ്ഞുതരാം. ശരിക്കും നമ്മുടെ പക്ഷികളുടെ ശരീരത്ത് അല്ലെങ്കിൽ അവരുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ ഹാംഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അവരെ ദോഷകരമായിട്ട് ബാധിക്കുന്ന ബാക്ടീരിയാസിൻ്റെ വളർച്ചയെ പ്രതിരോധിക്കുന്ന രീതിയിൽ നമ്മൾ അവരുടെ ഉള്ളിലേക്ക് കൊടുക്കുന്ന ലൈവ് ബാക്ടീരിയാസോ അല്ലെങ്കിൽ ഈസ്റ്റ് പോലുള്ള സബ്സ്റ്റൻസുകളെയാണ് നമ്മൾ ഈ പ്രൊബയോട്ടിക്സ് എന്ന് പറയാം. ഇപ്പോൾ നമ്മുടെ പക്ഷികൾക്ക് ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാൻ, അതുപോലെ തന്നെ സ്ട്രെസ്സുകൾ ഒഴിവാക്കാൻ, പിന്നെ അവരുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലുള്ള അല്ലെങ്കിൽ ദഹനത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, പിന്നെ അവർക്കുണ്ടാകുന്ന ചില രീതിയിലുള്ള ഡയറിയ എന്ന് പറഞ്ഞാൽ ലൂസ് മോഷൻ പോലുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം നമുക്ക് പ്രൊബയോട്ടിക്സ് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ ഗട്ട് ബാക്ടീരിയ എന്ന് എൻറിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ ഒഴിവാക്കാൻ സാധിക്കും. ഇനി ഈ പ്രൊബയോട്ടിക്സ് എപ്പോഴാണ് നമ്മുടെ പക്ഷികൾ കൊടുക്കേണ്ടത്? അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കൊടുക്കാൻ പറ്റുന്ന ഒരു സപ്ലിമെൻ്റാണ് പ്രൊബയോട്ടിക്സ്. അത് നമുക്ക് ഇപ്പോൾ പല ബ്രീഡേഴ്സിനും ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഇതൊരു സപ്ലിമെൻ്റായിട്ട് കൊടുക്കുക. ചിലരെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം സോഫ്റ്റ് ഫുഡ് എന്തെങ്കിലും വെക്കുമ്പോൾ ആ സമയം തന്നെ അതിൻ്റെ കൂടെ വെച്ചിട്ട് ഈ പ്രൊബയോട്ടിക്സ് കൊടുക്കാറുണ്ട്. അപ്പോൾ ചിലരാണെങ്കിൽ ഇതൊരു കോസായിട്ടായിരിക്കും കൊടുക്കുക. എന്നിരുന്നാലും നമുക്ക് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ എന്തായാലും പ്രൊബയോട്ടിക്സ് കൊടുക്കേണ്ട സാഹചര്യങ്ങൾ വരുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് ആദ്യം പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മുടെ കിളികൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ആൻറ്റിബയോട്ടിക്സ് കൊടുക്കുമ്പോൾ, ഇപ്പോൾ ഏതെങ്കിലും ഒരു അസുഖം ബാധിച്ച് ടെട്രാസൈക്കിളിനോ അല്ലെങ്കിൽ ഡോക്സിസൈക്കിളിനോ ഇങ്ങനെയുള്ള ആൻറ്റിബയോട്ടിക്സ് നമ്മൾ അവർക്ക് കൊടുക്കാറുണ്ട്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ഉള്ളിലുള്ള ഈ ആൻറ്റിബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ മനസ്സിലാവും അത് ലൈവിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും അതിന് അസുഖം ബാധിച്ച് ഏതെങ്കിലും ഒരു ബാക്ടീരിയയ്ക്ക് എതിരായിരിക്കും നമ്മൾ ഈ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കുക. പക്ഷേ അതിൽ സംഭവിക്കുന്നത് നല്ല ബാക്ടീരിയ അല്ലെങ്കിൽ ഈ ചീത്ത ബാക്ടീരിയയോടൊപ്പം നല്ല ബാക്ടീരിയയും കൂടെ അതിൻ്റെ കൂടെ തന്നെ നശിച്ചു പോകുന്നുണ്ടാവും. അപ്പോൾ അവരുടെ വയറ്റിനകത്തുള്ള നല്ല ബാക്ടീരിയാസ് നശിക്കുമ്പോൾ അത് കാരണം ബേഡ്സിന് പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് എന്തായാലും ഈ പ്രൊബയോട്ടിക്സ് കൊടുത്ത് അവർക്ക് എൻറിച്ച് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഡീവോമിങ് ചെയ്യുമ്പോൾ, ഡീവോമിങ്ങിന് നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ആൽബമോർ അല്ലെങ്കിൽ വേമോഡ് ജെൽ, ഹൈടെക് ഇങ്ങനെയുള്ള മെഡിസിൻസ് ആണ്. ഈ മെഡിസിൻസ് കൊടുക്കുമ്പോഴും അവിടെ സംഭവിക്കുന്നത് അവരുടെ വയറ് ഫുള്ളായിട്ടൊന്ന് ഫ്ലഷ് ചെയ്ത് പുറത്തേക്ക് പോവുകയാണ്. ആ സമയത്തും അവർക്ക് ശരിക്കുമുള്ള അല്ലെങ്കിൽ അതിനകത്തുള്ള ലൈവ് ബാക്ടീരിയാസ് നഷ്ടപ്പെടാം. അങ്ങനെയുള്ള കണ്ടീഷനിലും നമ്മൾ പ്രൊബയോട്ടിക്സ് കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി രണ്ടാമതായി ബ്രീഡിങ്ങിന് മുമ്പ് നമ്മൾ പക്ഷികളെ ബ്രീഡിങ്ങിനായിട്ട് അവരെ ഒരുക്കുമ്പോൾ അതിന് മുമ്പായിട്ട് പ്രൊബയോട്ടിക്സിൻ്റെ ഒരു കോഴ്സ് കൊടുക്കുന്നത് നല്ലതാണ്. അതിനുശേഷം കുഞ്ഞുങ്ങൾ വിരിഞ്ഞിരിക്കുന്ന സമയത്ത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ സോഫ്റ്റ് ഫുഡ് എന്തെങ്കിലും വെക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വെള്ളത്തിലോ പ്രൊബയോട്ടിക്സ് കൂടെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ദഹനത്തിന് നല്ല രീതിയിൽ സഹായിക്കും. കുഞ്ഞുങ്ങൾക്ക് ദഹനം പെട്ടെന്ന് നടക്കും. അതിലൂടെ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് തന്നെ സൈസ് വെക്കാനും നമ്മളെ സഹായിക്കുന്നതാണ്. ബേഡ്സ് ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുകയാണെങ്കിലും നമുക്ക് ഈ പ്രൊബയോട്ടിക്സ് കൊടുക്കാം. ഇപ്പോൾ സ്ട്രെസ്ഡ് ആവുന്നത് എങ്ങനെയാണ്? ചിലപ്പോൾ ഒരു വെതർ ചേഞ്ച് ആയിരിക്കും, പെട്ടെന്ന് മഴ എന്തെങ്കിലും പെയ്ത് അന്തരീക്ഷം ഭയങ്കരമായിട്ട് തണുക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ചൂടാവുന്ന കണ്ടീഷൻസ് ആയിരിക്കും. ഇങ്ങനെയുള്ള കണ്ടീഷൻസ് വന്നാൽ ബേഡ് വളരെ സ്ട്രെസ്ഡ് ആവാം. അല്ലാന്നുണ്ടെങ്കിൽ കേജ് ചേഞ്ച് വരുമ്പോൾ ഒരു സ്ഥലത്തുനിന്ന് പുതിയൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി അല്ലെങ്കിൽ അവിടുത്തെ കേജിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടുത്തെ അന്തരീക്ഷമായിട്ട് അതൊന്ന് സെറ്റായി വരാനായിട്ട് ഒന്ന് ടൈം ആവും. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻസിൽ ബേഡ് സ്ട്രെസ്ഡ് ആവാം. ഈ കണ്ടീഷൻ ഭയങ്കരമായിട്ട് ഇതാവുന്നത് ഒത്തിരി ട്രാൻസ്പോർട്ടേഷൻ കഴിഞ്ഞ് വരുന്ന ബേഡ്സ് സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ ഈ സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ അവരുടെ ഉള്ളിലുള്ള ലൈവ് ബാക്ടീരിയാസ് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അവർക്ക് പ്രൊബയോട്ടിക്സ് കൊടുക്കാം. ഇനി ലൂസ് മോഷൻ അല്ലെങ്കിൽ ഡയോറിയ ഇത് വന്നു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ നിന്നുള്ള ശരിക്കുള്ള നല്ല ബാക്ടീരിയാസ് എല്ലാം തന്നെ നശിച്ചു പോകും. അതിൻ്റെ കൂടെ നമ്മൾ നോർമെട്രോ ജെല്ല് പോലുള്ള മരുന്നുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുത്തു കഴിയുമ്പോൾ അവരുടെ ഉള്ളിൽ നിന്നുള്ള ഈ ബാക്ടീരിയാസ് എല്ലാം നശിച്ചു പോകും. അങ്ങനെയുള്ള കണ്ടീഷനിലും നമുക്ക് അവർക്ക് അല്ലെങ്കിൽ ഈ അസുഖം മാറിയതിന് ശേഷം നമുക്ക് അവർക്ക് പ്രൊബയോട്ടിക്സ് കൊടുക്കാം. ഇതിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇപ്പോൾ ആൻറ്റിബയോട്ടിക്സ് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള മെഡിക്കേഷൻ ആണെങ്കിൽ ആ മെഡിക്കേഷൻ്റെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം പ്രൊബയോട്ടിക്സ് കൊടുക്കുക. അല്ലാണ്ട് നേരത്തെ തന്നെ പ്രൊബയോട്ടിക്സ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ മെഡിക്കേഷൻ പിന്നെയും ചെയ്യുമ്പോൾ ആ പ്രൊബയോട്ടിക്സിൽ കൊടുക്കുന്ന ലൈവ് ബാക്ടീരിയാസും കൂടെ നശിച്ചു പോകും. അപ്പോൾ നമുക്കൊരു മെഡിക്കേഷൻ്റെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഈ പ്രൊബയോട്ടിക്സ് കൊടുക്കാൻ ശ്രമിക്കാം. ഈ പ്രൊബയോട്ടിക്സ് നമ്മുടെ പക്ഷികൾക്ക് എങ്ങനെ നൽകാം? അപ്പോൾ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ പല രീതിയിലുള്ള പല ബ്രാൻഡ്സ് നമുക്ക് ഈ പ്രൊബയോട്ടിക്സ് കൊണ്ടുവരുന്നുണ്ട്. ഇതിൽ കൂടുതലായിട്ട് നമ്മുടെ ഓർണമെൻ്റൽ ബേഡ്സിന് അലങ്കാര പക്ഷികൾക്ക് വേണ്ടി സ്പെഷ്യലൈസ്ഡ് ആയിട്ട് വരുന്ന മിക്കവാറും ബ്രാൻഡ്സും ഇൻ്റർനാഷണൽ ബ്രാൻഡ്സാണ്. അതിൽ പ്രത്യേകിച്ച് ഈ വിറ്റ ഫാം പോലുള്ള കമ്പനികളുടെ ബ്രാൻഡ്സാണ് വരുന്നത്. അപ്പോൾ വിറ്റ ഫാമിൻ്റെ സിൻബയോട്ടിക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബ്രാൻഡ്സ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ റീസെൻ്റായിട്ട് ഇന്ത്യയിൽ തന്നെ പല കമ്പനികളും നമുക്ക് ഓർണമെൻ്റൽ ബേഡ്സിന് വേണ്ടി സ്പെഷ്യലൈസ്ഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബേഡ്സിന് കൊടുക്കുമ്പോൾ ഇതിൽ ഓരോ പ്രോഡക്റ്റിനും ഡിഫറൻ്റ് ആയിട്ടുള്ള ക്രൈറ്റീരിയാസ് ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഓരോ പ്രോഡക്റ്റിനകത്തുള്ളയും ഈ ബാക്ടീരിയയുടെ അളവെന്ന് പറയുമ്പോൾ ഡിഫറൻ്റ് ആയിരിക്കും. അപ്പോൾ ഈ അളവിൽ ഡിഫറൻസ് വരുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കേണ്ട ക്വാണ്ടിറ്റിയിലും ഡിഫറൻസ് ഉണ്ടാവാം.
അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്കൊരു കോഴ്സായിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ഇൻസ്ട്രക്ഷൻസ് നോക്കി ആ ഇൻസ്ട്രക്ഷൻസ് പ്രകാരം മാത്രം നമ്മുടെ പക്ഷികൾക്ക് ഈ പ്രൊബയോട്ടിക്സ് അഡ്മിനിസ്റ്റർ ചെയ്യാം. ഇപ്പോൾ ഞാൻ നോർമലി നേരത്തെയൊക്കെ പ്രൊബയോട്ടിക്സ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഗട്ട് വെൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നോർമലി പട്ടിക്ക് അല്ലെങ്കിൽ പശുവിന് അങ്ങനെയുള്ളതിനൊക്കെ കൊടുക്കുന്ന ഗട്ട് വെൽ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് നമുക്ക് നോർമലി വെറ്റിനറി മെഡിക്കൽസിലൊക്കെ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് എനിക്ക് ലോറോ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ബ്രാൻഡിൻ്റെ ഇത് ശരിക്കും ഇവരെനിക്ക് റിവ്യൂ ചെയ്യാനായിട്ട് ഈ പ്രോഡക്റ്റ് അയച്ചു തന്നതാണ്. അങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടി, ഞാനിപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ ലോറോൻ്റെ പ്രത്യേകത ഇത് ശരിക്കും ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. പക്ഷേ നമുക്ക് ഒരു ഫോറിൻ അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഇൻ്റർനാഷണൽ ബ്രാൻഡുമായിട്ട് നല്ല രീതിയിൽ കോമ്പീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പ്രോഡക്റ്റാണ് ഇവർ ഈ ലോറോയുടെ ഇപ്പോഴും വരുന്ന പ്രോഡക്റ്റ്സ് ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്, എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ റിസൾട്ടും ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് വരുന്ന കോമ്പോസിഷനും മെയിനായിട്ട് ബാക്ടീരിയയുടെ അല്ലെങ്കിൽ പല രീതിയിലുള്ള ബാക്ടീരിയാസിൻ്റെ ഒരു കോമ്പോസിഷനാണ് ഇതിൽ വരുന്നത്. ഇപ്പോൾ നോക്കി സിൻബയോട്ടിക് എന്നൊക്കെ പറഞ്ഞിട്ട് വിറ്റാഫാമിൻ്റെ കമ്പനിയുടെ വരുന്നുണ്ട്, അത് ശരിക്കും ഇൻ്റർനാഷണൽ ബ്രാൻഡാണ്. അതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു പെർ എമൗണ്ട് 1 ഗ്രാം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ സിൻബയോട്ടിക്കിലുള്ളതിനെക്കാട്ടും വളരെയധികം കൂടുതലായിട്ടുള്ള മൈക്രോ ഓർഗാനിസംസിൻ്റെ ഒരു ഗ്രൂപ്പാണ് നമുക്ക് ഈ ശരിക്കും ലോറോയിൽ കിട്ടുന്നത്. അപ്പം പ്രൈസ് വൈസ് നോക്കുമ്പോഴും നമുക്ക് സിൻബയോട്ടിക്കിനെ കമ്പയർ ചെയ്യുമ്പോൾ പ്രൈസും വളരെ കുറവാണ്. കാരണം ഇന്ത്യൻ ബ്രാൻഡ് ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെതായിട്ടുള്ള എക്സ്ട്രാ ടാക്സ് ഒന്നും വരത്തില്ല, പ്രൈസ് വന്നിട്ട് നമുക്ക് കുറവായിരിക്കും. ഇത് നമുക്ക് ഒരു ബോട്ടിലിന് 650 രൂപയ്ക്കകത്തുള്ള പ്രൈസേ വരുന്നുള്ളൂ. ഇപ്പോൾ ഈ മെഡിസിൻ്റെ അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ ഇത് ബേർഡ്സിന് കൊടുക്കേണ്ട രീതി എന്ന് പറയുമ്പോഴും നമുക്ക് ഇത്തിരി കൂടെ എളുപ്പമാണ്. എങ്ങനെയാ വെച്ചാൽ ചില ബ്രാൻഡുകളിൽ വരുമ്പോൾ ഇത് നമുക്ക് ഫുഡിൽ അല്ലെങ്കിൽ എഗ് ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് മിക്സ് ചെയ്തിട്ടായിരിക്കും കൊടുക്കുക. അപ്പോൾ ഈ എഗ് ഫുഡിനകത്തേക്ക് ഇത് മിക്സ് ചെയ്യുമ്പോൾ നമുക്കിത് എല്ലായിടത്തേക്കും ഈ സാധനം എത്തിയോ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ സാധനം നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ നേരിട്ട് കുടിക്കുന്ന വെള്ളത്തിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. 1 ലിറ്റർ വെള്ളത്തിൽ 1 ഗ്രാം എന്നുള്ള കണക്ക് മിക്സ് ചെയ്തിട്ട് നമുക്കത് നമ്മുടെ എത്ര ബേർഡ്സ് ഉണ്ട് അവർക്ക് കണക്കാക്കി ഡിവൈഡ് ചെയ്ത് വെച്ച് കൊടുക്കാം. പിന്നെ ഇത് കിളിയെ കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതെന്നല്ല ഏതൊരു പ്രൊബയോട്ടിക് ആയാലും നമ്മൾ കിളിയെ കൊടുക്കുമ്പോൾ ഒരു 6 മണിക്കൂറിൽ കൂടുതൽ ഇത് ഫുഡിലായാലും അല്ലെങ്കിൽ വെള്ളത്തിലായാലും 6 മണിക്കൂറിൽ കൂടുതൽ ഇത് കേജിൽ വെച്ചേക്കരുത്. കാരണം അതിനുശേഷം ഇതിനകത്തിരിക്കുന്ന ലൈവ് ബാക്ടീരിയാസ് ഈസ്റ്റ് പോലുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതിലൂടെ നമ്മുടെ വെള്ളം പിന്നെയും ചീത്തയായി അത് പിന്നീട് നമുക്ക് കിളിയൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു 6 മണിക്കൂറിന് ശേഷം നമുക്ക് ഈ സാധനങ്ങളെല്ലാം കേജിൽ നിന്ന് എടുത്ത് മാറ്റുക. ഇപ്പം നമുക്കിതൊരു കോസായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ലോറോൻ്റെ ബ്രാൻഡിൻ്റെ കോസായിട്ട് കൊടുക്കേണ്ടത് ഒരു കോഴ്സ് എന്ന് പറയുമ്പോൾ 10 ദിവസമാണ്. 10 ദിവസം തുടർച്ചയായിട്ട് നമുക്ക് ഡെയിലി വെള്ളത്തിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിനുശേഷം അത് നമുക്കൊരു 6 മാസം കൂടുമ്പോൾ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഒരു 3 മാസം കൂടുമ്പോൾ ചെയ്യാം. ഇത് നമ്മുടെ ശരിക്കും ഇത് കാരണം വേറെ നെഗറ്റീവ്സ് ഒന്നും ഉണ്ടാകത്തില്ല. കാരണം അവരുടെ ഉള്ളിലെ ബാക്ടീരിയാസിനെ ഒന്ന് എൻറിച്ച് ചെയ്യുന്ന പരിപാടി മാത്രമേ നമ്മൾ ഈ പ്രൊബയോട്ടിക്സിലൂടെ ചെയ്യുന്നുള്ളൂ. പിന്നെ അതുപോലെ ബ്രീഡിങ്ങിന് മുമ്പ് കിളികളെ ബ്രീഡിങ്ങിന് നമ്മൾ റെഡിയാക്കുമ്പോൾ അതിനൊരു 2 ആഴ്ചയോ 3 ആഴ്ചയോ മുമ്പ് നമ്മൾ കിളിയൊക്കെ ഇത് കൊടുക്കാം. ഇത് കൊടുത്ത് അവരെ ഒന്ന് നല്ലൊന്ന് എനർജറ്റിക്കായി അല്ലെങ്കിൽ നല്ലൊരു ആ സ്ട്രെസ് എല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് നല്ല ആക്റ്റീവായതിനു ശേഷം നമ്മൾ അവരെ ബ്രീഡിങ്ങിന് ഉപയോഗിക്കുക. ഇനി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിരിക്കുന്ന സമയത്ത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, കുഞ്ഞുങ്ങൾ വിരിഞ്ഞിരിക്കുമ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ പ്രൊബയോട്ടിക്സ് കൂടെ കൊടുക്കുന്നത് അവരെ ദഹനത്തിന് നല്ല രീതിയിൽ സഹായിക്കും. അങ്ങനെ ദഹനത്തിന് പെട്ടെന്നുള്ള ദഹനം നല്ല നടക്കുമ്പോൾ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് തന്നെ സൈസ് വെക്കാനും നമ്മളെ സഹായിക്കുന്നുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിളികളെ ഏതെങ്കിലും രീതിയിലുള്ള സ്ട്രെസ്ഡ് കണ്ടീഷൻസിൽ കാണുവാണെങ്കിലും ആ സമയത്ത് നോക്കി പ്രൊബയോട്ടിക്സ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു 3-4 ദിവസം നമുക്ക് കൊടുത്താൽ മതിയാവും. ആ ഒരു കണ്ടീഷൻസ് ഒന്ന് റിലീവ് ആകുമ്പോൾ നമുക്ക് ഇവിടെ കോഴ്സ് നടത്താം. അപ്പോൾ ഈ പ്രൊബയോട്ടിക് ഇപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ബ്രാൻഡ്സ് ഉണ്ട്. നമ്മൾ ഓൾറെഡി കുറേ പേരുടെ കോൺടാക്ട് നമ്പേഴ്സ് ഇതിൻ്റെ എല്ലാം ഡീലേഴ്സിൻ്റെ നമ്പേഴ്സ് നമ്മൾ പ്രീവിയസ് ആയിട്ട് ചെയ്ത വീഡിയോസിലെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ലോറോൻ്റെ ബ്രാൻഡിന് നമുക്ക് കേരളത്തിലുള്ള ഡീലർഷിപ്പിൻ്റെ കോൺടാക്ട് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ലോറോ ഇതാണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക്